ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ കാണിക്കുന്നത് വീടിൻ്റെ പരിസരത്തുള്ള കുറച്ച് ഗ്രാമീണ കാഴ്ചകളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരം. ഇത് ബാക്കിലുള്ള ഒരു പാടാണ്. ഇതാണ് ഞങ്ങളുടെ നെൽകൃഷി ചെയ്യുന്ന പാടം. ഇവിടെ നെൽകൃഷി ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ടില്ലർ അടിക്കുന്നുണ്ട്. ആ കാണുന്ന മലയാണ് കോടശ്ശേരി മല. കോടശ്ശേരി മലയുടെ പടിഞ്ഞാററ്റത്താണ് കനകമല കുരിശുമുടി പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കോടശ്ശേരി മലയുടെ താഴ്വാര പ്രദേശമാണിത്. പാടത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു വലിയ കുളവും ഉണ്ട്. കുളത്തിൽ ധാരാളം പരൽ മീനുകളെയും കാണാൻ പറ്റും. ഞാൻ വെറുതെ ഒന്ന് കാല് വെച്ച് നോക്കിയപ്പോഴേക്കും നിറയെ മീനുകൾ വന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മീനുകളൊക്കെ കാലിൽ കൊത്തിക്കൊണ്ടേയിരിക്കും. സന്ധ്യാസമയത്തും പാടത്ത് വന്നിരിക്കാൻ നല്ല രസമാണ്. നല്ല കാറ്റും ഉണ്ടാവും. അതുപോലെ തന്നെ അമ്പലത്തിൽ വെക്കുന്ന പാട്ടും നമുക്ക് കേൾക്കാം. ഇവിടെ അടുത്ത് വേറൊരു കുളം കൂടിയുണ്ട്. ഈ കുളത്തിലും ഉണ്ട് ധാരാളം മീനുകൾ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഗ്രാമീണ കാഴ്ചകൾ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.